നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റൈറ്റ് എ സി പ്രോഗ്രാം ടു ഫൈൻഡ് ഏരിയ ആൻഡ് നേച്ചർ ഓഫ് ദ ട്രയാങ്കിൾ. അതായത് ഒരു ട്രയാങ്കിളിൻ്റെ 3 സൈഡ്സ് ഉണ്ടാവും. ആ 3 സൈഡ്സ് നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ ഏരിയ നമ്മൾ ഫൈൻഡ് ചെയ്യണം. അതുപോലെ നേച്ചർ ഓഫ് ദ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ വാട്ട് ടൈപ്പ് ഓഫ് ട്രയാങ്കിൾ ഇറ്റ് ഈസ്, അതായത് 3 സൈഡ്സും ഈക്വൽ ആണോ, 2 സൈഡ്സ് മാത്രമാണോ ഈക്വൽ, ഇങ്ങനെ ഇതിനെ ബേസ് ചെയ്തിട്ട് അത് ഏത് തരത്തിലുള്ള ട്രയാങ്കിൾ ആണ് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ദാറ്റ് ഈസ് ദ ക്വസ്റ്റ്യൻ. നൗ അൽഗരിതം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ you have to read the values of 3 sides of the triangle. ഒരു ട്രയാങ്കിളിലെ 3 സൈഡ്സിൻ്റെയും വാല്യൂസ് നമ്മൾ റീഡ് ചെയ്തു ഫസ്റ്റ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. Now the second step is find the value of s where s is equal to a plus b plus c divided by 2. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ യു ഹാവ് ടു റൈറ്റ് എ ബ്രാക്കറ്റ് ഹിയർ, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ മാറിപ്പോവും. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ 3 വാല്യൂസും ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇടണം. അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുക എ പ്ലസ് ബി പ്ലസ് സി ഡിവൈഡഡ് ബൈ 2 എന്നാണ് വർക്ക് ചെയ്യുക. ബിക്കോസ് ദ division has more priority than any other operators in this case. അതുകൊണ്ട് you have to put a bracket here. ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ മാത്രമേ നിങ്ങൾക്ക് എയും ബിയും സിയും ഇടാൻ പാടുള്ളൂ. ഇനി എന്താണ് ഈ എസ്? ഇൻ ദ ഏരിയ ഓഫ് ട്രയാങ്കിൾ ഇതിൻ്റെ ഇക്വേഷനാണ്, ഏരിയ ഓഫ് ദ ട്രയാങ്കിളിൻ്റെ ഇക്വേഷനാണ് സ്ക്വയർ റൂട്ട് ഓഫ്, ഇതാണ് സ്ക്വയർ റൂട്ട് ഓഫ് എസ് ഇൻറ്റു എസ് മൈനസ് എ ഇൻറ്റു എസ് മൈനസ് ബി ഇൻറ്റു എസ് മൈനസ് സി. ഇതാണ് അതിൻ്റെ ഇക്വേഷൻ. ഇതിൽ ഈ എസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു സിംഗിൾ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് ഓഫ് ഓൾ യു ഹാവ് ടു ഫൈൻഡ് ദ വാല്യൂ ഓഫ് എസ്. ആൻഡ് മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു അതിൻ്റെ ഇക്വേഷൻ അത് അതേപടി അപ്ലൈ ചെയ്തു. Then ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ we'll get the area of the triangle, and the next step is we have to find the nature of the triangle. അതിന് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ 3 സൈഡ്സിൻ്റെയും വാല്യൂസ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുക. 3 വാല്യൂസും ഈക്വൽ ആയാൽ we can call it as an equilateral triangle. ഇനി ഏതെങ്കിലും 2 സൈഡ്സ് മാത്രമേ ഈക്വൽ ആയിട്ടുള്ളൂ എങ്കിൽ we can call it as a ഐസോസെലസ് ട്രയാങ്കിൾ എന്ന് വിളിക്കാം. ഇനി ഇത് 3 അല്ലെങ്കിൽ 3 സൈഡ്സും ഡിഫറെൻറ്റ് വാല്യൂസ് ആണെങ്കിൽ, വേറെ വാല്യൂസ് ആണെങ്കിൽ നമുക്കതിനെ സ്കെയിലീൻ ട്രയാങ്കിൾ എന്ന് വിളിക്കാം. നൗ ദ ലാസ്റ്റ് സ്റ്റെപ്പ് ഇസ് പ്രിന്റ് ദ ഏരിയ ആൻഡ് നേച്ചർ ഓഫ് ദ ട്രയാങ്കിൾ. ഇനി നമുക്കതിൻ്റെ പ്രോഗ്രാമിലേക്ക് കടക്കാം. വി ആർ യൂസിങ് 2 ഹെഡർ ഫയൽസ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. math.h, stdio.h നമ്മൾ എല്ലാ പ്രോഗ്രാമിനും യൂസ് ചെയ്യുന്നതാണ്. math.h എന്തിനാണ് യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ നമ്മൾ ആവശ്യമുള്ള വേരിയബിൾസൊക്കെ നമ്മൾ ഡിക്ലെയർ ചെയ്തു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടന്നു, അതായത് റീഡ് ദ വാല്യൂസ് ഓഫ് എ ബി ആൻഡ് സി. അതായത് 3 വാല്യൂസ് നമ്മൾ റീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്കാനഫിൻ്റെ ഉള്ളിൽ പെർസെൻറ്റേജ് ടി കൊടുത്തു. യു ഹാവ് ടു നോട്ട് ദാറ്റ് ഇതിൻ്റെ ഉള്ളിൽ സ്പേസോ അല്ലെങ്കിൽ കോമയോ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. സ്കാനഫിൻ്റെ ഉള്ളിൽ നിങ്ങൾ സ്പേസ് ഒന്നും ഇല്ലാതെ വെറുതെ പെർസെൻറ്റേജ് ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഫ് യു ആർ യൂസിങ് എ ഫ്ലോട്ട് വാല്യൂ, നമുക്ക് കുറച്ചും കൂടി ബെറ്റർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോട്ട് വാല്യൂ ആണ് യൂസ് ചെയ്യുക. ഇൻറ്റീജർ വാല്യൂ ആയിട്ടാണ് ഞാൻ ആദ്യം കൊടുത്തത്. ഇഫ് യു ആർ യൂസിങ് ഇറ്റ് ആസ് എ ഫ്ലോട്ട് ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്, കുറച്ചും കൂടി ആക്യുറേറ്റ് ആണ്. ബിക്കോസ് ഇതിൻ്റെ സൈഡ്സൊക്കെ നമുക്ക് പലതും, അതായത് പോയിൻ്റ് ഡെസിമൽ പാർട്ട് വരുന്നതായതുകൊണ്ട് യു ക്യാൻ യൂസ് എ ഫ്ലോട്ടായിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്യാം. അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരും. സ്കാനഫിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് വരുത്തി, അതായത് പെർസെൻറ്റേജ് എഫ് എന്നാക്കി മാറ്റി. അതിനുശേഷം നിങ്ങൾ 3 വാല്യൂസ് റീഡ് ചെയ്തു. ദെൻ വി ആർ കമ്പ്യൂട്ടിംഗ് ദ വാല്യൂ ഓഫ് എസ്. നമ്മൾ അൽഗരിതത്തിൽ കൊടുത്ത അതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. എ പ്ലസ് ബി പ്ലസ് സി ഡിവൈഡഡ് ബൈ 2 എന്ന് കൊടുത്തു. ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ടു പുട്ട് എ ബ്രാക്കറ്റ് ഹിയർ. അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുള്ള ഇക്വേഷൻ അതേപടി നമ്മളിവിടെ കൊടുത്തു, അതായത് SQRT ഓഫ് എസ് ഇൻറ്റു എസ് മൈനസ് എ ഇൻറ്റു എസ് മൈനസ് ബി ഇൻറ്റു എക്സെട്ര. ആൻഡ് ഞാനിവിടെ പറഞ്ഞു math.h എന്നുള്ള ഒരു ഹെഡർ ഫയൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അത് എല്ലാ പ്രോഗ്രാംസിനും നമ്മൾ യൂസ് ചെയ്യാറില്ല. അതെന്തിനാണ് ഇവിടെ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ വി ആർ യൂസിങ് എ ലൈബ്രറി ഫംഗ്ഷൻ SQRT ഹിയർ. ഈ SQRT എന്നുള്ള ഫംഗ്ഷൻ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് എ ലൈബ്രറി ഫംഗ്ഷൻ വിച്ച് ഈസ് യൂസ് ടു ഫൈൻഡ് ദ സ്ക്വയർ റൂട്ട് ഓഫ് എ വാല്യൂ. ഒരു വാല്യൂവിൻ്റെ
സ്ക്വയർ റൂട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈബ്രറി ഫംഗ്ഷനാണ്. അത് എഴുതിയിട്ടുള്ളത് maths.h എന്നുള്ള ഹെഡർ ഫയലിലാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ അതിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഏരിയ ഫൈൻഡ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഏരിയ പ്രിൻറ്റ് ചെയ്യാം. ഞാനിവിടെ %f എന്നാണ് യൂസ് ചെയ്തത്. അതിന് പകരം നമുക്ക് %2f എന്നോ %3f എന്നോ യൂസ് ചെയ്യാം. ഈ 0.2 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വി ക്യാൻ റൗണ്ട് ദിസ് വാല്യൂ, ഔട്ട്പുട്ട് വാല്യൂവിനെ നമുക്ക് റൗണ്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ഇപ്പോൾ ഒരു 5.5 ആണെങ്കിൽ 5.5000 പറഞ്ഞിട്ട് ഒരു 3-4 പൊസിഷൻസ് ഉണ്ടാവും. അതിനെ നമുക്ക് റൗണ്ട് ചെയ്തിട്ട് 2 പൊസിഷനിലേക്ക് 3 പൊസിഷനിലേക്ക് നമുക്ക് റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 0.2 എന്നുള്ള വാല്യൂ അവിടെ കൊടുക്കുന്നത്. സോ ദാറ്റ് ഇസ് ദ ഏരിയ ഓഫ് ദ ട്രയാങ്കിൾ. ഇനി നമുക്ക് ഇതിൻ്റെ നേച്ചർ ഓഫ് ദ ട്രയാങ്കിൾ നമുക്ക് ഫൈൻഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാണ്. ഇഫ് ഓൾ ദ സൈഡ്സ് ആർ ഈക്വൽ, എ ഈസ് ഈക്വൽ ടു ബി ആൻഡ് ബി ഈസ് ഈക്വൽ ടു സി. അപ്പോൾ പിന്നെ എ ഈസ് ഈക്വൽ സി ആണോന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. എ ബിക്ക് ഈക്വൽ ആണ്, ബി സിക്ക് ഈക്വൽ ആണ്. സോ അൾട്ടിമേറ്റ്ലി എ വിൽ ബി ഈക്വൽ ടു സി. അപ്പോൾ 3 സൈഡ്സും ഈക്വൽ ആണെങ്കിലുള്ള കണ്ടീഷനാണിത്. എ ഈസ് ഈക്വൽ ടു ബി ആൻഡ് ബി ഈസ് ഈക്വൽ ടു സി. അങ്ങനെയാണെങ്കിൽ വി ക്യാൻ കോൾ ഇറ്റ് ആസ് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് നമുക്ക് വിളിക്കാം. ഇനി ഏതെങ്കിലും 2 സൈഡ്സ് മാത്രമാണ് ഈക്വൽ ആണ് എന്നുള്ളതെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം: എ ഈസ് ഈക്വൽ ടു ബി, അല്ലെങ്കിൽ ബി ഈസ് ഈക്വൽ ടു സി, അല്ലെങ്കിൽ എ ഈസ് ഈക്വൽ ടു സി. ഇതിലേതെങ്കിലും ഒരു കണ്ടീഷൻ, അതാണ് നമ്മൾ ഇവിടെ ഓർ കണ്ടീഷനാണ് യൂസ് ചെയ്തത്, ഇവിടെ ആൻഡ് കണ്ടീഷനാണ് യൂസ് ചെയ്തത്. അതായത് ആൻഡ് എന്ന് പറഞ്ഞാൽ ഈ 2 കണ്ടീഷനും ട്രൂ ആവണം. ഓർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ ട്രൂ ആയാൽ മതി. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കണ്ടീഷൻ ട്രൂ ആയാൽ 2 സൈഡ്സ് ഈക്വൽ ആയി. അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് ഐസോസെലസ് ട്രയാങ്കിൾ എന്ന് വിളിക്കാം. ഇനി ഈ 2 കണ്ടീഷൻസും ഫോൾസ് ആണെങ്കിൽ ഉള്ള മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 സൈഡ്സും ഡിഫറെൻറ്റ് വാല്യൂസ് ആണ്. സോ നമുക്കതിനെ സ്കെയിലീൻ എന്ന് വിളിക്കാം. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ പ്രോഗ്രാം. അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ 3 വാല്യൂസ് എൻ്റർ ചെയ്യും. 12, 10, 8 ഏതെങ്കിലും വാല്യൂസ് എൻ്റർ ചെയ്യാം. ഏതെങ്കിലും അല്ല, ഒരു നോർമലി ഒരു ട്രയാങ്കിളിന് ഒരു ഏകദേശമുള്ളൊരു വാല്യൂസ് ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ വാല്യൂസ് എൻ്റർ ചെയ്യാം. ഇവിടെ 3 വാല്യൂസ് ആണ്, ഡിഫറെൻറ്റ് വാല്യൂസ് ആണ്. അതുകൊണ്ട് അത് സ്കെയിലീൻ ആണ് അതിൻ്റെ നേച്ചർ. ആൻഡ് ഏരിയ ഓഫ് ദ ട്രയാങ്കിൾ ഇസ് 39. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ദ ഏരിയ ആൻഡ് നേച്ചർ ഓഫ് ദ ട്രയാങ്കിൾ.